വിളിച്ചാ ഇങ്ങൊന്ന് വന്നേ. ഞാൻ പത്രം വായിച്ചു കഴിഞ്ഞിട്ട് വരാം. ഇങ്ങൊന്ന് വന്നൊരു കാണി കാണിച്ചു തരാം. പത്രം വായിച്ചു കഴിഞ്ഞിട്ട് വരാം. ഇതാണ് ഇളവ് മരം കുഞ്ഞെ. ഹായ്, നല്ല ഭംഗിയുള്ള മരം. ആഹാ, ഈ മരം ഇത്രയും വലുതായോ? തോട്ടക്കാരനെ വിളിച്ച് ഇതങ്ങ് മുറിച്ച് കളയണം. എന്ത് കഷ്ടമാണ് വിളിച്ച, ഈ മുറിച്ച് കളയല്ലേ? കാല് പിടിച്ച് പറയാം. അയ്യോ മോനെ, അതെങ്ങനെയാ ശരിയാവുന്നേ? ഇതങ്ങ് വളർന്ന് വലുതായാൽ അതിൽ കായുണ്ടായി പഞ്ഞി എല്ലാം പറന്ന് അടുത്തുള്ളവർക്കെല്ലാം അതൊരു ശല്യമായി മാറും. വെല്ലുമേ വെല്ലുമേ, വെല്ലച്ചിനോട് പറ മുറിച്ച് കളയാലെന്ന്. പ്രിയപ്പെട്ട കൂട്ടുകാര, അച്ഛൻ എന്നെ സെല്ലയിലേക്ക് കൊണ്ടു, അവിടുന്ന് ഞാൻ ബിലാസിയിലേക്ക് പോകും. ഇനി നിന്നെ എന്നാണ് കാണുക, എന്നെ ഒരിക്കലും മറക്കില്ല. പ്രിയപ്പെട്ട വല്യമ്മയും വല്യച്ഛനും അറിയാൻ സുഖമാണെന്ന് കരുതുന്നു. ഇവിടെ എനിക്കും അച്ഛനും സുഖം തന്നെ. എൻ്റെ ഇവിടുത്തെ പരിശീലനമെല്ലാം കഴിഞ്ഞു. ഇനി ബിലാത്തിയിലേക്ക് പോകുകയാണ്. അവിടെ വന്ന് നിങ്ങളെ കണ്ട് നേരിട്ട് യാത്ര ചോദിക്കണമെന്നുണ്ടായിരുന്നു, കഴിഞ്ഞില്ല. പിന്നെ എൻ്റെ ഇലവുമരം എങ്ങനെയായി? വല്യമ്മ എനിക്ക് ഇലവുമരത്തിൻ്റെ ഫോട്ടോ വെച്ച് അയച്ചു തരണം. അതും കൂടി ഞാൻ ബിലാത്തിക്ക് കൊണ്ടുപോകും. കൊച്ചുമാൻ്റെ ഒരു കത്ത് നമുക്ക് വന്നിട്ടുണ്ട്. ഇന്ന് തന്നെ ഒരു ഫോട്ടോഗ്രാഫറെ വിളിക്കണം. വല്യമ്മ എനിക്ക് ഇലവുമരത്തിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരണം. അതും കൂടി ഞാൻ ബിലാത്തിക്ക് കൊണ്ടുപോകും. ഇലവുമരം എത്രയോ നാളായി മുറിച്ച് മാറ്റിയിട്ട്. ഒരിക്കൽ അവളുടെ ബാലചന്ദ്രനെ അവൻ്റെ അച്ഛൻ അവളുടെ കയ്യിൽ നിന്നും അപഹരിച്ച് കൊണ്ടുപോയി. ഇപ്പോൾ അവൻ ഏറ്റവും പ്രിയപ്പെട്ട ഇലവുമരവും ഈ ഞാൻ മുറിച്ച് കളഞ്ഞിരിക്കുന്നു. ജീവിതകാലം മുഴുവൻ അവൾക്ക് മറക്കാൻ കഴിയാത്ത സംഭവങ്ങളാണിവ. അവളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ തകർന്നു പോയിരിക്കുന്നു.